ഹായ് എല്ലാവർക്കും TiPZz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ടേബിൾ ഫാനൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ കവർ വെച്ച് നമ്മൾ ഇന്നൊരു കിളിക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു ആവറേജ് ബഡ്ജറ്റിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എൻ്റെ മേക്കിങ്ങിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു വീഡിയോക്ക് ആകപ്പാടെ ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ ടേബിൾ ഫാനിൻ്റെ കവറാണ്. ഇപ്പോൾ 2 കവറും പിന്നെ ഇതേ വീട്ടിൽ നമുക്ക് കുറച്ച് മെഷും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ മെഷ് എന്തേരം നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് നമുക്ക് ആ കവറിൻ്റെ ചുറ്റളവ് ഒന്ന് ജസ്റ്റ് അളന്ന് നോക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ അളവ് ഏകദേശം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് 56 ഇഞ്ചാണ്. അതായത് 56 ഇഞ്ച് നീളത്തിൽ വേണം നമുക്ക് നമ്മുടെ മെഷ് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ കവറിൻ്റെ ചുറ്റളവ് 56 ഇഞ്ച് നീളത്തിൽ നമ്മുടെ മെഷ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെഷിൻ്റെ ഹൈറ്റ് നമുക്ക് ഇഷ്ടമുള്ള രീതി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മെഷും ആ കവറും ജസ്റ്റ് ആയിട്ടൊന്ന് പിന്നി എടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ആദ്യത്തെ ഭാഗം പിന്നെ എടുത്തിട്ടുണ്ട്. മെഷും കവറും ഒന്ന് യോജിച്ചിരിക്കാൻ വേണ്ടി മാത്രം പിന്നിയാൽ മതി. ഇപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് റഫായിട്ടൊന്ന് മാത്രം പിന്നിച്ചാൽ മതി. ഇതിൻ്റെ അടിഭാഗവും ആ വിലങ്ങനെയുള്ള ഭാഗവും നമ്മൾ ചുമ്മാ റഫായിട്ട് പിന്നെ എടുത്തിട്ടുള്ളായിരുന്നു. ഇനി നമ്മളിതിൻ്റെ ടോപ്പ് പിന്നാൻ പോവാണ്. ഇവിടെ നമ്മൾ നല്ല രീതിക്ക് വേണം പിന്നാൻ. അതായത് നമ്മൾ തുന്നി തുന്നുന്ന പോലെ തന്നെ വേണം പിന്നാൻ. എല്ലാ ഭാഗത്തൂടെ നമ്മൾ ഈ നൂൽക്കമ്പി കയറ്റി ഇറക്കി നല്ല ടൈറ്റായിട്ട് വേണം പിന്നാൻ. അങ്ങനെ നമ്മുടെ കൂട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് ഡോർ ഫിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഡോറിന് എന്തെങ്കിലും ഉള്ളു വേണമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതേപടി വലിയൊരു പീസ് ആ കൂടിനോട് ചേർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ മാർക്ക് ചെയ്ത പീസ് നമുക്ക് അതേപടി കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്ക് അളന്നു വെച്ച ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ഒരു പീസ് നമ്മൾ ഡോറായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് ആ ഒരു പീസ് കമ്പി വെച്ച് കെട്ടി വെച്ചാൽ മാത്രം മതി. അങ്ങനെ നമ്മളിതിന് ഡോറ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ലോക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് നൂൽക്കമ്പി ഇതേപടി പിരിച്ചു വെച്ചതിന് ശേഷം ഒരു കമ്പിയിൽ ഇതേപടി നമുക്ക് കറക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ലോക്ക് സെറ്റായി. ഇനി നമുക്കിപ്പോൾ ഉണ്ടാക്കി വെച്ച ലോക്ക് ഇതേപടി വെച്ചതിന് ശേഷം അത് നമുക്കൊരു നൂൽക്കമ്പി വെച്ച് അവിടെ കെട്ടി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് ജസ്റ്റ് നോക്കാം. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഡോറും അതിനുവേണ്ട ലോക്കും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഇതിൻ്റെ വർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു കിളിക്കൂടി സ്റ്റാൻഡിലേക്ക് ഇറക്കി വയ്ക്കാം. ഇത് നമ്മുടെ പണ്ടത്തെ കിളിക്കൂടിൻ്റെ സ്റ്റാൻഡായിരുന്നു. ഇനി നമുക്ക് ആ ഒരു കൂടിലേക്ക് കുറച്ച് കിളീനെയും കൂടെ ഇറക്കി വയ്ക്കാം.
ഇന്നത്തെ ഒരു വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക, തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കനോട് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.